ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചില ഓഫേഴ്സൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഓഫേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ചില കസ്റ്റമേഴ്സ് ഇപ്പോൾ ഇല്ലേ ഉലുവ എന്ന് പറയുന്ന സംഭവം, ഇത് കാണാൻ 3-4 പാക്കറ്റൊക്കെ മേടിച്ചിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് ഈ ഉലുവ കൊണ്ട് ഇത്രയും പരിപാടി? കാരണം ഞാനിപ്പോൾ ഇവിടെ 2 വർഷമായി, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കണം ഞങ്ങൾ. അപ്പോൾ ഈ 2 വർഷത്തിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 200 ഗ്രാമിൻ്റെ ഒരു 2 പാക്കറ്റ് ഉലുവക്കാരം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാവുക. അത് തന്നെ ഇനി ബാലൻസ് ഒരു 6 മാസം സുഖമായിട്ട് പോകാനുള്ള ഉലുവ ഇനി അതിൽ ബാക്കിയാണ്. അപ്പോൾ അതിൽ മറ്റേ കുറച്ച് തീർന്നത് ഞാൻ ഉലുവയും കഞ്ഞിൻ്റെ മിക്സ് ചെയ്തിട്ടുള്ള എന്തോ സാധനം തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരച്ചിട്ടാണ് കുറച്ചെങ്കിലും തീർന്നിക്കണത്, അല്ലെങ്കിൽ അതന്നെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം ഞാൻ ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ആളുകൾക്ക് ഇത്രയും ഉലുവ? എന്തിനായിരിക്കും ഇത്രയും ഉലുവ കൊണ്ട് ഇനി വേറെ എന്തെങ്കിലും? ഞാൻ ആകെ ഉപയോഗിക്കുന്നത് മീൻ കറിയിൽ ഇടാൻ, അതേപോലെ പിന്നെ നമുക്ക് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ അതിലിടും. വേറെ എന്തെങ്കിലും ഞാൻ ഉലുവ ഇടലുണ്ടോ? വേറെ എന്തെങ്കിലും ഇടലില്ല. 1-2 വട്ടം ഞാൻ അച്ചാർ ഉണ്ടാക്കിയപ്പോൾ ഉലുവയും കടുകും പൊടിച്ചിട്ട്. വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ നമ്മൾ ഉലുവ ഉപയോഗിക്കുന്നുണ്ടോ? ഇനി ഞാൻ എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ലെറ്റ് മീ നോ ഇൻ ദ കമൻറ്റ്സ് പ്ലീസ്. ഉലുവ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ കുക്ക് ചെയ്യാം? കാരണം ഇത് തീരണം, എനിക്ക് 1.5 മാസം കൊണ്ട് തീർക്കണം. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ലെറ്റ് മീ നോ ഇൻ ദ കമൻറ്റ്സ്.